ഹായ് എവരിവൺ, വെൽക്കം ടു സാദിയ ഷെയർ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ ഗിസാർഡ് ഡ്രൈ ഫ്രൈ റെസിപ്പി. ഞങ്ങൾക്ക് തുടങ്ങാം. കഴുകിയ വൃത്തിയാക്കിയ ഗിസാർഡ് ഇതേപോലെ ചെറിയ പീസ് കട്ട് ചെയ്യണം. അതിനുശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചിക്കൻ മസാലപ്പൊടി, പിന്നെ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ ലിഡ് ക്ലോസ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഗിസാർഡ് കുക്ക് ചെയ്യാം. ഇതാ ഞങ്ങളുടെ ഗിസാർഡ് വെന്ത് വന്നിട്ടുണ്ട്. അതിലുള്ള വെള്ളം വറ്റിക്കാം. ഇതായതിൽ വെള്ളമെല്ലാം വറ്റിച്ച് വന്ന് ഇനി ഞങ്ങൾക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം, പക്ഷേ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ നല്ലൊരു നാടൻ ടേസ്റ്റ് ഉണ്ടാകും. മിക്സ് ചെയ്തതിന് ശേഷം കറിവേപ്പില ചേർക്കാം. പിന്നെ ഒന്നുകൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. പിന്നെ ഇടയ്ക്ക് കൊടുക്കാൻ മറക്കരുത്. ഇതാ ഞങ്ങളുടെ ഗിസാർഡ് റെഡി ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ലിഡ് ക്ലോസ് ചെയ്ത് വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു.